ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എഗ് ടോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ 2 മുട്ട, ഒരു മീഡിയം സവാളയുടെ പകുതി, ചീസ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ പാസ്ലി ലീവ്സും ഒരു തക്കാളിയുടെ പകുതി. പാസ്ലി ലീവ്സ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മല്ലിയിലയോ വേപ്പിലയോ ഉപയോഗിക്കാം. അതുപോലെ തന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയോ അതല്ലെങ്കിൽ കുരുമുളക് പൊടി അതോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ആദ്യം തന്നെ നമുക്ക് മുട്ട 2 നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നമ്മൾ എടുത്തു വച്ചേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഇതിന് വേണ്ടിയിട്ട് 2 സ്ലൈസ് ബ്രെഡ് എടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് 2 സ്ലൈസ് ബ്രെഡ് ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. ഇതിനിപ്പം നന്നായിട്ടിങ്ങനെ മുറിച്ചെടുക്കാം. ഒരു തവയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വയ്ക്കുക, മീഡിയം ഫ്ലെയിമിൽ. ആ സമയത്ത് നമുക്ക് ബ്രെഡിൽ മുട്ട ഇങ്ങനെ തേച്ചെടുക്കാം. ഇനി ഞാൻ ഈ ചെയ്യുന്നതൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇത് നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്താൽ പറ്റും. ഇതുപോലെ എടുത്തിട്ട് മുട്ട തേച്ച ഭാഗം ആദ്യം തവയിലേക്ക് വയ്ക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് ഇനി മുട്ട തേച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ അടുത്തതും ചെയ്യാം. നമ്മൾ ആദ്യം ബ്രെഡിന് മുകളിലേക്ക് മുട്ട തേക്കുക, എന്നിട്ട് ആ ഭാഗം തന്നെ തവയിലേക്ക് വയ്ക്കുക. ഇനി ഇതിന് മുകളിലേക്ക് ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇതിന് മുകളിലായിട്ട് നമുക്ക് ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചീസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ ചീസ് നന്നായിട്ട് സോഫ്റ്റ് ആവുന്ന ആ സമയത്ത് നമുക്കത് മറിച്ചിടാം. നോക്കിയേ, നമ്മുടെ മുട്ടയും ചീസും ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ അടുത്ത 2 പീസ് ബ്രെഡിൽ ഇതുപോലെ മുട്ട തേക്കുക. 2 സൈഡിലും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 2 സൈഡിലും മുട്ട തേക്കുക. പിന്നെ ഇതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൽ ഞാൻ ചീസ് ആദ്യമേ തന്നെ ആഡ് ചെയ്യുന്നില്ല. 2 സൈഡും മുരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചീസ് ആഡ് ചെയ്യുന്നത്. അത് മൂടി വെച്ചിങ്ങനെ വേവിക്കുക, എന്നിട്ടത് തിരിച്ചു വിടുക. നമ്മൾ ചീസ് ഇപ്പം ആഡ് ചെയ്തിട്ടില്ല. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചീസ് മുകളിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് മെൽറ്റാവും. അല്ലാതെ നേരത്തെ നമ്മൾ ചെയ്ത പോലെ മുട്ടയും ചീസുമായിട്ട് മുരിഞ്ഞ് കിട്ടത്തില്ല. ഇത് മുകളിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് മെൽറ്റായി കിട്ടും. ഇത് രണ്ടും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്, അതുപോലെ തന്നെ നല്ല എളുപ്പമാണ്. ഇത് രണ്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാണെന്ന് താഴത്തെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ്.